ജയദേവ കവിയുടെ ഗീതഗോവിന്ദത്തിന് ചങ്ങമ്പുഴയുടെ പരിഭാഷ ദേവഗീത എട്ടാം സർഗം സാകാംക്ഷ പുണ്ഡരീകാക്ഷം പൂവമ്പനെയ്ത ശരമേറ്റതിദിനയായി രാവുന്തിനീക്ക് ഒരു മട്ടുകഴിച്ചുഷസ് ആവിർഭവിച്ചു നയമോടു നമിച്ചു നിൽക്കും ഉഷസ്സിൽ ആവിർഭവിച്ചു നയമോടു നമിച്ചു നിൽക്കും ജീവേശനോടിതമസൂയയോടോ തിരാധ നമിച്ചു നിൽക്കും ജീവേശനോട് ഇതമസൂയയോടോ തിരാധ ഗീതം 17 രാവിലശേഷമുറങ്ങാത്ത കാരണം ഭാവമാന്ത്യത്താലടഞ്ഞും കലങ്ങിയും കാമോത്സവാസക്തി തിങ്ങിത്തുളുമ്പിയും കാണുന്നൊരേ തവലോല നേത്രദ്വയം വ്യക്താനുരാഗമെന്നോണം ലസിപ്പിതാരക്തമായി കൊള്ളാമറിഞ്ഞു ഞാൻ സർവവും പോവുക മാധവ പോവുക മാധവ പോവുക കേശവ പോരുമെന്നോടിനി ചൊല്ലേണ്ട കൈതവം പോവുക മാധവ പോവുക കേശവ പോരും എന്നോടിനി ചൊല്ലേണ്ട കൈതവം താവക താപം ഹരിപ്പതേ തോമലാൾ തമസിക്കേണ്ട അങ്ങു തന്നെ ചെല്ലൂ ഭവാൻ അഞ്ജനലേപനരഞ്ജിത ചഞ്ചല മഞ്ജുളലോചന ചുംബനം കാരണം താവിയ നീലിമമായാതെ മിന്നുമിത്താവക ശോണോജ്വലാധര പല്ലവം നൂനം ഹരേ കൃഷ്ണ സുന്ദരമാം തവമേനിക്കനുരൂപമായിരിപ്പൂത്തുലോം പോവുക മാധവ പോവുക കേശവ പോരുമെന്നോടിനി ചൊല്ലേണ്ട കൈതവം താവക താപം ഹരിപ്പതേതോ മലാൾ തമസിക്കേണ്ട അങ്ങു തന്നെ ചെല്ലൂ ഭവാൻ മാരാഹവത്തിൽ ഖരനഖഗ്രങ്ങളാലാരക്തമായി മെയ്യിലെട്ടൊരീരേഖകൾ ചാരുമരതകരത്നഫലകത്തിൽ ആരചിക്കപ്പെട്ട ഹേമലിപികളിൽ എന്നേർക്കയച്ച രതിജയലേഖനമെന്ന പോലിങ്ങിതാ കാൺമിതൻ മുന്നിൽ ഞാൻ പോവുക മാധവ പോവുക മാധവ പോവുക കേശവ പോരും എന്നോടിനി ചൊല്ലേണ്ട കൈതവം താവകതാപം ഹരിപ്പതേതോ മലാൾ താവകതാപം ഹരിപ്പതേതോ മലാൾ തമസിക്കേണ്ട അങ്ങു തന്നെ ചെല്ലൂ ഭവാൻ പാടലപാദാബ്ജലാക്ഷാരസത്തിൻ്റെ പാടുകൾ മാറിൽ തെളിഞ്ഞിയെന്നങ്ങനെ അന്തസ്ഥമാകും മദനദ്രുമത്തിൻ്റെ ചെന്തളിർ ചാർത്തുപോൽ കാൺമു വെളിക്കു ഞാൻ പോവുക മാധവ പോവുക കേശവ പോരുമെന്നോടിനി ചൊല്ലേണ്ട കൈതവം താവക താപം ഹരിപ്പതേതോ മലാൾ താമസിക്കേണ്ട അങ്ങു തന്നെ ചെല്ലൂ ഭവാൻ താമസിക്കേണ്ട അങ്ങു തന്നെ ചെല്ലൂ ഭവാൻ നൊന്തിടുന്നല്ലോ തവാധരത്തിങ്കൾ ഈ ദന്തക്ഷതങ്ങളെ കാണുമ്പോളെന്മനം ഇന്നുവരേക്കും അഭേദ്യമായി വർത്തിച്ചിതെന്നോടുകൂടി പൂവൽ കളേബരം ഇന്നുവരേക്കും അഭേദ്യമായി വർത്തിച്ചിതെന്നോടുകൂടി പൂവൽ കളേബരം അമ്മട്ടിലല്ലിപ്പോഴാണെന്നു ചൊല്ലുന്നതെമ്മട്ടിലയ്യോ ഹതഭാഗ്യ തന്നെ ഞാൻ
പോവുക മാധവ പോവുക കേശവ പോരുമെന്നോടിനി ചൊല്ലേണ്ട കൈതവം താവക താപം ഹരിപ്പതേതോ മലാൾ തമസിക്കേണ്ടങ്ങു തന്നെ ചെല്ലൂ ഭവൻ ചിദ്രൂപ ഹേ കൃഷ്ണ മെയ്യിനെപ്പോൾ തവ ചിത്തവും ശ്യാമമായി തീർന്നിരിക്കും ദൃഢം മല്ലീശ്വരാർത്ഥയാം വല്ലഭയെപ്പോലും അല്ലെങ്കിലും മട്ടുവഞ്ചിപ്പൂഹാ ഭവാൻ പോവുക മാധവ പോവുക കേശവ പോരും പോരുമെന്നോടിനി ചൊല്ലേണ്ട കൈതവം താവക താപം ഹരിപ്പതേതോ മലാൾ താമസിക്കേണ്ട അങ്ങു തന്നെ ചെല്ലൂ ഭവാൻ കീഴെനിക്കഹോ മല്ലാക്ഷിമാർഗളെ കൊല്ലുവാനാണീ വനത്തിൽ ചരിപ്പു നീ അല്പമൊന്നോർത്താൽ അതിങ്കൽ അശേഷമിന്ന് അത്ഭുതമില്ല അല്പമൊന്നോർത്താൽ അതിങ്കൽ അശേഷമിന്ന് അത്ഭുതമില്ല വധൂവധ നിർദയ ഈ ലോകമൊട്ടുക്ക് പൂതനോദന്തമബ്ബാലചരിത്രം പ്രകീർത്തിപ്പതില്ലയോ പോവുക മാധവ പോവുക കേശവ പോരുമെന്നോടിനി ചൊല്ലേണ്ട കൈതവം താവക താപം ഹരിപ്പതേതോ മലാൾ താവക താപം ഹരിപ്പതേതോ മലാൾ താമസിക്കേണ്ടങ്ങു തന്നെ ചെല്ലൂ ഭവാൻ താമസിക്കേണ്ടങ്ങു തന്നെ ചെല്ലൂ ഭവാൻ ഹാരതി വഞ്ചിത ഖണ്ഡിത തന്വിതൻ ദാരുണ രോദന ധാരാഭരിതമായി ശ്രീജയദേവ ഭണിതമായി ദുഷ്പ്രാപ തേജോമയമായി സുധാമധുരഢ്യമായി ദിവ്യമായുള്ളൊരു ഗീതം ശ്രവിക്കുവിൻ ഭവ്യമുൾച്ചേരും വധിപ്പിൻ വിബുധരെ ഏതു ദേവന്റെ തൃപ്പാദാബ്ജ പൂജയഗീതമായി ആനന്ദാത്മജൻ മധുസൂദനൻ വിദ്വജ്ജനങ്ങളെ നിങ്ങൾക്കു സൗഭാഗ്യ വിസ്ഫൂർത്തിയേകട്ടെ വിശ്വാധിനായകൻ അന്യസ്ത്രീ പാദലാക്ഷാരുണരുചി വെളിവാം ചിത്തരാഗത്തിനൊപ്പം മിന്നും വക്ഷസി ദേവം മമമിഴിയണതൻ മുന്നിലാലക്ഷ്യമാകെ എന്നാത്മപ്രേമഭംഗസ്മൃതിയിൽ ഉയരുമിക്ഷുബ്ധലജാഭരത്താൽ ഇന്നയ്യോ ഇന്നയ്യോ നിൻ വിയോഗവ്യഥയിൽ അധികമിദർശനം ദുസ്സഹമേ അയ്യോ നിൻ വിയോഗവ്യഥയിൽ അധികമിദർശനം ദുസ്സഹമേ വിണ്ണിൽ ദേവർഷിവൃന്ദം ലയമൊടു തലയട്ടിടവേ കൽപ്പപുഷ്പം ചിന്നി സ്വർവാരനാരീ കുലമലസതയറ്റാഗമിച്ചാസ്വദിക്കേ വിണ്ണോർക്ക് ദൈത്യപീഡാതപമകതളിരിൽ പൂർണമായി കെട്ടടങ്ങും വണ്ണം കംസാരി തൂകും മധുരമുരളികാഗീതി ഭാഗ്യം തരട്ടേ.